Welcome back to Goodies. ഇന്ന് നമ്മൾ ഒരു അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സിംഗിലേക്ക് പോവാം. സാനിറ്റൈസ് ചെയ്യാം. ബോക്സ് ഓപ്പൺ ആക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ആർസി കാർ. ഇനി നമുക്ക് പെട്ടിന്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളത് നോക്കാം. അപ്പൊ നമ്മുടെ ഈ ബോക്സിന്റെ ഉള്ളിൽ വരുന്ന നമ്മുടെ ആർസി കാറും ചാർജറും പിന്നെ റിമോട്ടും ആണ്. ആർസി ജീപ്പിൽ വരുന്നത് ഒരു റീചാർജബിൾ ബാറ്ററിയും. ഫ്രണ്ട്സ്, ഞാൻ പറയാൻ മറന്നുപോയി, നമ്മുടെ ഈ റിമോട്ടിൽ ഒരു 2 സാധാ ബാറ്ററി ഇടേണ്ടതാണ്. അപ്പൊ ഇനി നമുക്ക് ആർസി കാറിന്റെ വിശേഷങ്ങൾക്ക് പോവാം.